എന്റെ കോഴ്സിന്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടിട്ടേ കോഴിക്കോട് ഇരുന്ന് പോയിട്ട് വരാം. കോഴ്സിന്റെ കാര്യം അന്വേഷിക്കാൻ കോഴിക്കോട് പോണം? മൊബൈൽ അടിച്ചു നോക്കിയാ പോലെ. അല്ല, നമുക്ക് എന്തായാലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമല്ലോ. രണ്ടു ദിവസത്തെ പരിപാടി, നമുക്ക് കോഴിക്കോടൊക്കെ പോയി അടിച്ചു വിളിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. നേരത്തെ പറഞ്ഞ അന്നേരം എനിക്ക് ഇവിടെ അവധി എടുക്കാൻ പറ്റും. ആരാച്ചാ? അയ്യോ, ബാസി എടുക്ക്, ശരിയാവൂല. എടുക്കച്ചാ, ഇതാണ് കുഴപ്പം. ഇവനെ ഓട്ടി ചൂട്ടാലും പിന്നെ പിന്നെ അടുത്തടുത്ത് അതിപ്പോ കട്ടോ എടുക്ക്. അതറ്റാനും കൊള്ളൂല, അടുപ്പിക്കാനും കൊള്ളൂല. ഹലോ, എന്താ ഡേ, നീ ഇവിടെ ഇറങ്ങി പോയല്ലേ? നിന്റെ കണക്കിലൊക്കെ സെറ്റിൽ ഞാൻ മൊബൈൽ അങ്ങ് അയക്കാം. ആ വിശപ്പില്ലെന്നാ? ആഹാരം ഇറങ്ങില്ലേ? അയ്യോ, ഇരുന്നിട്ട് ഇരിപ്പ് ഉറങ്ങില്ലെന്ന്, ഇരിക്കാനും പറ്റില്ല കിടക്കാനും പറ്റില്ലെന്ന്. ആ നീ ഒരു കാര്യം ചെയ്യടാ, ആ കട്ടിലപ്പെട്ടി തൂങ്ങില്ലേ? ഞാൻ തൂങ്ങണല്ലടാ. ഏ, ഞാൻ തൂങ്ങണല്ലേ? പോണെന്ന് പറഞ്ഞിട്ട് വീണ്ടും വന്നാ? നീലോ, നീലോ അങ്ങളേ, ഒന്നുമില്ല, ഞാൻ ഒന്നും പറയണ. മേലെ വരൂലെന്നും പറഞ്ഞിട്ട് പോയാൾ വന്നേക്കണ്. എവിടെ അണ്ണ? അണ്ണൻ എന്തെണ്ണ, കണക്കൊക്കെ എഴുതി അറിയിക്കാന്ന് പറഞ്ഞിട്ടല്ലേ വിട്ടത്, പിന്നെന്ത് വീണ്ടും? അതോടെ തീരോ നീലോ നമ്മളെ ബന്ധം. അയ്യോ, എങ്ങനെയല്ലേ ബന്ധം പോയെങ്കിൽ മതിയായിരുന്നു, ആശ്വാസം കിട്ടിയത്. ഞാൻ ഇവിടുന്ന് വീട്ടിൽ ചെന്ന് കയറിയപ്പോഴേ എന്റെ നെഞ്ചിൽ എന്തരോ പോലെ ഒരാളല്ലേ. അത് സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞാൽ അളിയൻ അതിൻ്റെ വില അറിഞ്ഞു വന്നോണ്ടാണ്. നമുക്ക് ഭാര്യയും മക്കളും അമ്മയും എല്ലാവരും ഉപേക്ഷിച്ചാലും രണ്ടെണ്ണം അടിച്ചുണ്ട് എല്ലാം മനസ്സ് തുറന്ന് പറയാൻ പറ്റുന്ന സുഹൃത്തുക്കളടുത്ത് മാത്രമേ ഉള്ളൂ. അളിയാ, രണ്ടെണ്ണം അടിച്ചുണ്ടോ? രണ്ടെണ്ണം അടിച്ചില്ലെങ്കിലും എല്ലാം പറയണോ സുഹൃത്തുക്കളടുത്ത് മാത്രമേ ഉള്ളൂ അല്ലേ? അങ്ങനെ സുഹൃത്തുക്കളുടെ വിഷമം മൊത്തം നമ്മുടെ കയ്യിലായി കഴിഞ്ഞതിന് ശേഷം ചെന്ന് നാട്ടുകാരോട് പറഞ്ഞും കൂടും. എടാ കേശു, നിനക്ക് എൻ്റെ അടുത്ത് വല്ല വെറുപ്പുണ്ടോ? എടാ ഉണ്ടോ, നിനക്ക് വല്ല വെറുപ്പുണ്ടോ? ഉണ്ടേ പറ. അങ്ങനെ പറയല്ലേ അളിയാ, കേശുവിന് മാത്രമല്ല ഇവിടെയുള്ള എല്ലാവർക്കും എടുത്ത് വെറുപ്പാണ്. അങ്ങനെയൊന്നുമില്ല, ഇവിടെയുള്ള എല്ലാവർക്കും എൻ്റെ അടുത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം തന്നെയാണ്. കണ്ട, ഞാൻ വീട്ടിൽ ചെന്നാണോ ചിലപ്പോൾ വിഷമിച്ചിരുന്നാണോ ഒന്നും കഴിച്ചാണെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ചോദിക്കണം. അതാണ് ഉള്ളി കിടക്കണ സ്നേഹം. ഞാൻ ഒരു കാര്യം പറയാം, നീ കേശുവിൻ്റെ അടുത്ത് ആവശ്യമില്ല സംസാരിക്കാൻ പോകരുത്. അവൻ നിന്നെ മണ്ട അടിച്ച് കീറും, വേറെ ഒന്നുമല്ല, അവൻ നിന്നെ ഇഷ്ടമില്ല. ആടാ കേശു, എടാ പണ്ടേ ഇവിടെ മക്കള് ഒരുപാടല്ലേ, അപ്പൊ ഞാനാണെങ്കിൽ അവിടെ ആരുമില്ല നിൽക്കുന്നത്. അങ്ങനെ ഇങ്ങനെ ഒരു ദിവസം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചെടാ, നിന്റെ മക്കളിൽ നിന്ന് ഒരു കൊച്ചിനെ എനിക്ക് തരുമെന്ന് വളർത്തായി. എന്നെ ചോദിച്ചു, സത്യം തന്നെ, പക്ഷേ ഞാൻ വേഷം തെറിയും കൊടുത്തു. അത്ര വിളിച്ചു, നീ മിണ്ടല്ലേ കാര്യം പറഞ്ഞിരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പം എൻ്റെ മനസ്സിൽ ഒരാളോട് ആരെന്നറിയാം? ഇവൻ കേശു. അന്നേ മനസ്സ് പറഞ്ഞ് ഞാൻ ചോദിക്കാൻ പോയാണ് കേശു എന്ന്. പക്ഷേ അവനാണ് ഇന്ന് റോഡ് വെച്ച് കണ്ടപ്പോഴത്തേക്കും ആ നാടൻ റോഡിൽ വെച്ച് പിടിച്ചള്ളിയത്. നിങ്ങളെ പോട്ട്, ഇപ്പം സംഭവിച്ചൊക്കെ സംഭവിച്ചു, പോട്ട്. പോട്ടെന്ന് അബദ്ധം പറ്റി തള്ളിപ്പോയത് ജമി. ഇനി ഇവിടെ കിടന്ന് കയറല്ലേ, അവൻ പറഞ്ഞില്ലേ പോട്ടെന്ന്? നീ പോ, എൻ്റെ അളിയാ. ഡേയ്, പുഷ്പലത ഇപ്പം വിളിച്ചിരുന്നു കേട്ടാ, അവൾ ഉടനെ വരണമെന്ന്. ഇനിയിപ്പോൾ വന്നോടനെ കണക്ക് നോട്ടമായിരിക്കും. ഡേയ്, പൈസ വല്ലതും കുറവുണ്ടെങ്കിൽ രക്ഷിച്ചോണേ അളിയാ, പിടിച്ചു നിർത്തണേ. അതിനാണ് നീ ഇപ്പോൾ രണ്ടാമത് ഇവിടെ വന്നത്.